ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രചോദം. ഇന്ന് നമ്മളൊരു MCS എക്സ്ചേഞ്ചിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നിലവിൽ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്, ഫ്യൂച്ചർ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ അതിന് ലോഗിൻ ചെയ്യാം. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വിൻഡോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലോഡാവുന്നല്ലോ. ലിവറേജിൻ്റെ കാര്യത്തിലാണ് നമുക്ക് നോർമലി ലിവറേജ് ഇപ്പോൾ മാറ്റിക് USDT ആണെന്നുണ്ടെങ്കിൽ 100 ആണ്. ഇപ്പോൾ ഞാൻ വേറൊരു BTC പേര് കാണിച്ചു തരാം. BTC പേര് 150x ലിവറേജിൽ വരെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ട്രേഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ഗുണമാണ് ഇവിടെ ട്രേഡിങ്ങിൻ്റെ ഇവിടെ ഉള്ളത്. ഇത് മാത്രമല്ലാതെ വേറെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അതെല്ലാം ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ പറയാം. ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസും ഇതിൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങളും നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ പ്രൊമോഷൻ ഒരു സൂപ്പർ ബോണസ് എന്നുള്ള ഒരു പ്രോഗ്രാമാണ്. നമ്മളിപ്പോൾ ഇത് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു $10 ഇവർ ബോണസായിട്ട് തരുന്നത്. അവർ ഒരു ടെലഗ്രാമിൽ ടാസ്കുകൾ, അതേപോലെ നിസ്സാര ടാസ്കുകൾ ചെയ്യുമ്പോൾ തന്നെ ഞാനത് കംപ്ലീറ്റ് ആയി. എനിക്കതൊരു $10 കിട്ടിയിട്ടുണ്ട്. അത് വാലറ്റിനകത്തുണ്ട്. എനിക്കിത് $10 കിട്ടിയതാണ്. അതുകൂടാതെ തന്നെ അവരുടെ നിലവിൽ നമുക്കിപ്പോൾ ഈ MCS ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, ഇന്ത്യയിലുള്ള ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മളിത് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ അതൊരു നമുക്ക് ഒരു ധാരാളം റെഫറലായിട്ടുള്ള കമ്മീഷൻ വരെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടാം. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. മൈ കോയിൻ സ്റ്റോറി എന്നാണ് MCSൻ്റെ ഫുൾ ഫോം. 2020 നവംബർ 23 ഒഫീഷ്യലായിട്ട് ഇവർ അനൗൺസ് ചെയ്തത് ഇതേപോലെയുള്ളൊരു സംരംഭം. ഇപ്പോൾ നിലവിൽ നമ്മളുടെ കസ്റ്റമർ ഫീഡ്ബാക്ക് ഉൾപ്പെടുത്തിയിട്ടാണ് ഇവരുടെ അപ്ഡേഷൻസ് ചെയ്യുന്നത്. അതായത് നമുക്ക് കൂടുതൽ ഗുണകരമാവുന്ന രീതിയിലാണ് ഇവരുടെ അപ്ഡേഷൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ട്രെൻഡിങ് ഡെറിവേറ്റീവ് പ്ലാറ്റ്ഫോമാണ്. നിലവിലുള്ള ട്രെൻഡ് ഏതാണോ അതിനനുസരിച്ച് അവരുടെ ട്രേഡിങ് ഇതിനകത്ത് മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ നോർമലി ഒരു കോയിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി, പിന്നെ നമ്മൾ ചെയ്യുന്ന ഇത് ട്രേഡ് ചെയ്യുന്ന അത്യാവശ്യം വെൽ നോൺ ആയുള്ള ആളുടെ നോളജ്, ടെക്നോളജി, ഇത് മൂന്നും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ, അതായത് അറിയാത്ത ഒരാൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വിദഗ്ധരൊന്നും ആയിരിക്കില്ല നമ്മളെല്ലാവരും. അപ്പോൾ നമുക്ക് ഈ ഹിസ്റ്ററി, നോളജ്, ടെക്നോളജി ഇത് മൂന്നും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ട്രേഡിംഗ് പവറാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. പിന്നെ ഇവരുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹയർ APY, ആനുവൽ പെർസെൻറ്റേജ് പെർ ഇയർ, പിന്നെ ലോ ട്രേഡിംഗ് ഫീ ആയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഇതിൻ്റെ പ്രതിദിന ട്രേഡിംഗ് കണക്ക് പ്രകാരം കോയിൻ ഗീക്കോ ഒക്കെ പറയുന്നത് പെർ ഡേ 100 മില്യൺ ട്രേഡിംഗ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഒരു നെക്സ്റ്റ് ജനറേഷൻ വിപ്ലവകരമായ മാറ്റങ്ങൾ വരെ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യണം. താങ്ക് യു.